ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഞ്ജോ റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈശോനെ ഹോശാന ഞായറാഴ്ച കഴുതപ്പുറത്ത് ആനയിച്ചുകൊണ്ട് വന്ന വഴിയിലാണ്. നമ്മുടെ ഹോശാന ഞായറാഴ്ച ദിവസം ഇവിടെയാണ് ജെറുസലേമിൽ പ്രൊസഷൻ നടത്താറ്. ഞാനിപ്പോൾ താഴ്ന്ന് കയറി വന്നിട്ട് കേട്ടോ ഹണിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മളിതിൻ്റെ മുകളിൽ, ഞാൻ കാണിച്ചതാണ്, ഈശോ സ്വർഗസ്നേഹത പഠിപ്പിച്ച പള്ളി പോയിരുന്നു. അവിടുന്ന് ആണ് ഈശോ ഇറങ്ങി വന്നപ്പോൾ കഴുതപ്പുറത്ത് കൊണ്ടുവന്നതും ആനയിച്ചു കൊണ്ടുവന്നതുമൊക്കെ. അത് നമ്മുടെ കണ്ണുനീർത്തുള്ളിയുടെ പള്ളി എന്ന് പറയില്ലേ, പള്ളിയുടെ തൊട്ടടുത്താണ്. ഇവിടെയാണ് സെമിത്തേരികളൊക്കെ, അവിടെയാണ് വ്യൂ പോയിൻ്റ്. ഇതുവഴിയാണ് ഹോശാന ഞായറാഴ്ച ഇവിടെയുള്ള ക്രിസ്ത്യൻസ് എല്ലാം പോകാറ്. എന്താ സൈഡിൽ ഈ കാണുന്ന വഴിയിലൂടെയാണ് ഹോശാന ഞായറാഴ്ച. ഹോശാന എന്നത് യഹൂദമതത്തിലും ക്രിസ്തുമതത്തിലുമുള്ള ഒരു ആരാധനക്രമ പദമാണ്. യഹൂദമതത്തിൽ ഇത് ദൈവിക സഹായത്തിനായുള്ള അഭ്യർത്ഥന പ്രകടിപ്പിക്കുന്ന നിലവിളിയെ സൂചിപ്പിക്കുന്നു. ക്രിസ്തുമതത്തിൽ ഇത് സ്തുതിയുടെ നിലവിളിയായി ഉപയോഗിക്കുന്നു. ബൈബിൾ പ്രകാരം യഹൂദ ക്രിസ്ത്യൻ ഉപയോഗത്തിൽ ഹോസാന എന്നത് ആരാധനയോ സ്തുതിയോ സന്തോഷമോ പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. 4 സുവിശേഷകന്മാരും യേശുവിൻ്റെ രാജകീയ പ്രവേശനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ മത്തായിയുടെ സുവിശേഷ ഭാഗം നമുക്ക് നോക്കാം. അവർ ജെറുസലേമിനെ സമീപിക്കവേ ഒലിവുമലയ്ക്കരികെയുള്ള ബത്ഫഗയിലെത്തി. അപ്പോൾ യേശു തൻ്റെ 2 ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു. എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ഒരു കഴുതിയെയും അടുത്ത് അതിൻ്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണും. അവയെ അഴിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. അവൻ ഉടനെ തന്നെ അവയെ വിട്ടുതരും. പ്രവാചകൻ വഴി പറയപ്പെട്ട വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രാജാവ് വെന്യാന്യുതനായി കഴുതിയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് നിന്റെ അടുത്തേക്ക് വരുന്നു. ശിഷ്യന്മാർ പോയി യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു. അവർ കഴുതിയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്ന് അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറിയിരുന്നു. ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. മറ്റു ചിലരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്നും ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി. യേശുവിന് മുമ്പിലും പിമ്പിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തു വിളിച്ചു, ദാവീദിൻ്റെ പുത്രൻ ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന. അവൻ ജെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകിവശായി. ആരാണിവൻ എന്ന് ചോദിച്ചു. ജനക്കൂട്ടം പറഞ്ഞു, ഇവൻ ഗലീലിയിലെ നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. ഹോസാന എന്ന വാക്ക് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് ഞങ്ങളെ രക്ഷിക്കണമേ, പ്രാർത്ഥിക്കണമേ എന്നൊക്കെയാണ്. പ്രാർത്ഥിക്കുക, ഞങ്ങളെ രക്ഷിക്കുക എന്നർത്ഥമുള്ള ഒരു ബൈബിളിലെ ഹീബ്രു വാക്യത്തിൽ നിന്നാണ് ഇത് വന്നത്. കൂടാതെ ഹോസാനയുടെ മൂലപദവും യേശു എന്ന പേരിൻ്റെ മൂലപദവും രക്ഷിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ജെറുസലേമിലേക്കുള്ള യേശുവിൻ്റെ പ്രവേശനത്തെ അഭിവാദ്യം ചെയ്യുന്ന ആഹ്ലാദഭരിതരായ ജനക്കൂട്ടം തങ്ങളെ രക്ഷിക്കാൻ അവനോട് അപേക്ഷിക്കുകയും അതേസമയം തങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്നും രക്ഷിക്കുമെന്നും വിശ്വസിക്കുന്നവരെ സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു. രാവിലെ തൊട്ട് തുടങ്ങിയതാണ് നടക്കാൻ. ഓരോ സൈറ്റിലൂടെ ഇത്ര കഷ്ടപ്പെട്ടാണ് നടന്ന് വീഡിയോ എടുക്കുന്നതെന്ന് അറിയാം. നമുക്കെന്നൊരു ഓർമ്മയ്ക്ക് ഇരിക്കട്ടെ, ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇതുവഴി വന്നതായിട്ടുള്ള ഓർമ്മകൾ മാത്രമേ ബാക്കി കാണുള്ളൂ. ബെത്ഫേജിലുള്ള ഒരു ഫ്രാൻസിസ്കൻ പള്ളിയിലാണ് ഹോശാന ഞായറാഴ്ചത്തെ കുർബാന നടക്കാറ്. ആ പള്ളിയാണിത്. എനിക്ക് പോകാൻ സാധിച്ചില്ല, ഞാൻ ഫോട്ടോ ജസ്റ്റ് ആഡ് ചെയ്തതേ ഉള്ളൂ. ജെറുസലേമിലേക്കുള്ള തൻ്റെ ഘോഷയാത്രയുടെ തുടക്കത്തിൽ കഴുതപ്പുറത്ത് കയറാൻ യേശു ഉപയോഗിച്ചിരുന്നതായി പരമ്പരാഗതമായി തിരിച്ചറിയപ്പെട്ട ഒരു കല്ല് ഈ പള്ളിയിൽ സൂക്ഷിക്കുന്നുണ്ട്. ആ കല്ലാണ് ഈ കാണുന്നത്. എല്ലാവർക്കും അഡ്വാൻസ് ഹോശാന ആശംസകൾ കൂടി നേരുന്നു.